ഹരേ കൃഷ്ണ മാഡം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്യതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമസ്തേ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ. സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. അന്താരാഷ്ട്ര കൃഷ്ണ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അധ്യായം 3 കർമ്മയോഗം. ആ ചാപ്റ്ററിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. രണ്ടാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു, മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക്, അതായത് കർമ്മയോഗം. ഹരേ കൃഷ്ണ. എന്താണ് കർമ്മയോഗവും കർമ്മകാണ്ഡവും തമ്മിലുള്ള വ്യത്യാസം എന്നല്ല നമ്മൾ മനസ്സിലാക്കിയതാണ്. ആര് പറയും? കർമ്മകാണ്ഡം ഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള്. കർമ്മയോഗം പറഞ്ഞാൽ ഭഗവാനിൽ അർപ്പിച്ച ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുന്ന കർമ്മങ്ങള്. അതിനാണ് കർമ്മയോഗം. യോഗ എന്ന് വെച്ചാൽ ഭഗവാനുമായിട്ട് കൂടിച്ചേരുക, അതാണ് യോഗം. നമ്മള് എക്സർസൈസ്, ഫിസിക്കൽ എക്സർസൈസിനല്ല പറയണത് യോഗ എന്നുള്ളത്. ഇവിടെ യോഗ എന്ന് വെച്ചാല് ഭഗവാനുമായിട്ട് കൂടിച്ചേരുക, അതിനാണ് യോഗ എന്ന് പറയുന്നത്. കർമ്മയോഗ ഭഗവാന്റെ തൃപ്തിക്കായിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാം. അപ്പൊ യജ്ഞങ്ങളുടെ പ്രകടനത്തിലൂടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങളും ശുദ്ധീകരിക്കപ്പെടുന്നു. യജ്ഞത്തിന്റെ പ്രകടനത്തിലൂടെ ഒരാളുടെ ഭക്ഷണ സാധനങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. ഒപ്പം വിശുദ്ധീകരിക്കപ്പെട്ട ഭക്ഷ്യവസ്തുക്കൾ കഴിക്കുന്നതിലൂടെ ഒരാളുടെ നിലനിൽപ്പ് ശുദ്ധമാകുന്നു. അസ്തിത്വത്തെ ശുദ്ധീകരിക്കുന്നതിലൂടെ ബുദ്ധി ശുദ്ധമാകുന്നു. ബുദ്ധി വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരാൾക്ക് മോക്ഷപാതയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയും. കൂടാതെ ഇവയെല്ലാം കൂടിച്ചേർന്ന് ഇന്നത്തെ സമൂഹത്തിന്റെ വലിയ ആവശ്യകതയായ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. ഇനി 12ാമത്തെ ശ്ലോകം. നമ്മൾ 11 നോക്കിയെന്നോണം അല്ലെ? 10 നോക്കിയുള്ളൂ മാതാജി, ഇനി 11 നോക്കിയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാൻ ഭാവയതേന യദാനേന തേ ദേവാ ഭാവയന്തു വാ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യത. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പര പ്രീണനം കൊണ്ട് രണ്ട് കൂട്ടർക്കും
പരമശ്രേയസ് അനുഭവിക്കാം. നമ്മളെ ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് യജ്ഞം ചെയ്യുന്നത്. അപ്പൊ അവരതിൽ സന്തുഷ്ടരായാല് അവർ നമ്മളെയും സന്തുഷ്ടരാക്കും. ഇന്ദ്രനെ സന്തുഷ്ടിപ്പെടുത്തുമ്പോൾ മഴ പെയ്യിച്ചുകൊണ്ട് എന്താണ് സസ്യലതാദികളൊക്കെ ഫലഭൂയിഷ്ടമാകും. പ്രകൃതി തന്നെ ഫലഭൂയിഷ്ടമാവും. അങ്ങനെ നമ്മൾക്ക് അതിൽ നിന്ന് അന്നം ലഭിക്കുന്നു. ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കൾ. ഏൽപ്പിക്കപ്പെട്ടത്. അപ്പൊ അതാരാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് അവരെയൊക്കെ ഒരു ഡ്യൂട്ടി കൊടുത്തിരിക്കുന്നത്. ഇന്ദ്രന് ഇന്ന ഡ്യൂട്ടി, ബ്രഹ്മാവിന്, വിഷ്ണു, മഹേശ്വരൻ ഇവർക്കൊക്കെ ഓരോ ഡ്യൂട്ടി കൊടുത്തിരിക്കണം. അതേപോലെ ദേവിമാർക്ക് എല്ലാവർക്കും ഡ്യൂട്ടി കൊടുത്തിരിക്കണം. ദേവന്മാരാണ് ഭൗതിക കാര്യങ്ങളുടെ അധികാരം ഏൽപ്പിക്കപ്പെട്ട ഭരണകർത്താക്കളാണത് അവര്. ഭഗവത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കർമ്മചാരികളാണ് അവർ. വായു, കർമ്മചാരികളാണ് അവർ. വായു, വെളിച്ചം, വെള്ളം മുതലായ ജീവജാലങ്ങൾക്കൊക്കെ ശരീര നിർദ്ധാരണത്തിനുള്ളത് വിതരണം ചെയ്യാൻ അധികാരപ്പെട്ടവരുമാണ് ദേവന്മാർ. അവരുടെ പ്രീതിയും അപ്രീതിയും മനുഷ്യന്റെ യജ്ഞാനുഷ്ഠാനങ്ങളെ ആശ്രയിച്ചിരിക്കും. നമ്മൾ യജ്ഞം ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി യജ്ഞം ചെയ്യുമ്പോൾ അവര് പ്രീതരാവും. അപ്പൊ അതുകൊണ്ട് നമ്മളെയും അവരനുഗ്രഹിക്കും. സർവയജ്ഞോപഭോക്താവ് എന്ന നിലയ്ക്ക് ശരിക്കും നമ്മൾ പൂജിക്കുന്നത് വിഷ്ണുവിനെയാണ്. എല്ലാത്തിൻ്റെയും ജ്ഞാതാവ് ഭഗവാനാണ്. ഭോക്താരം സർവയജ്ഞാനം എന്നതുകൊണ്ട് ഭഗവത്ഗീത ഊന്നി പറയുന്നതും യജ്ഞഭോക്താവ് കൃഷ്ണൻ തന്നെയാണ്, യജ്ഞത്തിന്റെ ഭോക്താവ്. അപ്പോൾ കൃഷ്ണനെയാണ് അന്തിമമായിട്ട് എല്ലാവരും പ്രീതിപ്പെടുത്തുന്നത്. അത് ഈ ദേവന്മാർ വഴിയായാലും ഭഗവാനെ തന്നെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ഇപ്പൊ ഒരു മന്ത്രിനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നേരെ ഓടിച്ചെന്ന് നമുക്ക് മന്ത്രിനെ കാണാൻ പറ്റില്ല. അല്ലെ പ്രധാനമന്ത്രിനെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ ചെന്ന് പ്രധാനമന്ത്രിയെ കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ലെറ്ററൊക്കെ കൊടുത്ത് അനുവാദമൊക്കെ വാങ്ങിച്ച് അവിടെയുള്ള മന്ത്രിമാരാദ്യം കണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കളക്ടറെ കണ്ട് അവര് അധികാരം ഇതൊക്കെ വാങ്ങി സമയമൊക്കെ കണ്ടിട്ടാണ് മന്ത്രിമാരെയും പ്രധാനമന്ത്രിനെയൊക്കെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ മന്ത്രിമാരാണ് എല്ലാ കാര്യവും ചെയ്യണേന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അവരെ ഏൽപ്പിച്ചിരിക്കണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രധാനമന്ത്രി മന്ത്രിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ ഭഗവാൻ ഓരോരോ കാര്യങ്ങൾക്ക് ദേവന്മാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ദേവന്മാർ സ്വാഭാവികമായി സംതൃപ്തരാകുമ്പോൾ പ്രകൃതി വിഭവങ്ങളുടെ വിതരണം ശരിയായി നടക്കുന്നു. യജ്ഞാനുഷ്ഠാനത്തിന് അനേകം പാർശ്വഫലങ്ങളുമുണ്ട്. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വഴിയൊരുക്കുന്നു. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പോലെ യജ്ഞാചരണം സർവകർമ്മങ്ങളെയും പവിത്രീകരിക്കും. വേദങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ അതുപോലെ ശുദ്ധമായിട്ട് ഓരോ യജ്ഞങ്ങൾ ചെയ്താൽ മാത്രമാണ് അതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുക. അപ്പോൾ അതെല്ലാം ഒത്തിണങ്ങി വന്ന കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുങ്ങുന്നു നമ്മളതെല്ലാം. അപ്പൊ ഈ യജ്ഞങ്ങൾ ചെയ്യാനൊക്കെ ചെയ്തു കഴിഞ്ഞ് അത് നേരെ ഭഗവാനിലേക്കുള്ളൊരു വഴിത്തിരിവ് തന്നെയാണ്. അത് കൃഷ്ണാബോധത്തിലേക്ക് നമ്മെ നയിക്കുന്നു. 12 ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിദാഃ തൈർദത്താന പ്രദായഭ്യോ യോ ഭുക്തേ സേന ഏവസ. ജീവിതത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്താൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകുന്നു. അവർ യജ്ഞങ്ങളാൽ സന്തുഷ്ടരായിട്ട് ആവശ്യമുള്ള വിഭവങ്ങൾ മനുഷ്യർക്ക് നൽകുന്നു. ഈ അനുഗ്രഹങ്ങളെ ആ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യും? ഇതെല്ലാം ഭഗവാന് അല്ലെന്നുണ്ടെ ആ ദേവന്മാർക്ക് കുറച്ച് സമർപ്പിക്കുകയും കൂടി ചെയ്തിട്ട് അപ്പൊ അതൊരു പ്രസാദമായി തീരുന്നു. അപ്പൊ അവരും സന്തുഷ്ടരാകുന്നു. അതില് ഭാവാർത്ഥം, മനുഷ്യർക്ക് വിഭവങ്ങൾ യുക്തം പോലെ വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ.
അതിവിടെ പ്രത്യേകം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭു അതെടുത്ത് പറയുന്നുണ്ട്. വിഭവങ്ങൾ യുക്തം പോലെ ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച്, അനാവശ്യമല്ല, ആവശ്യത്തിനനുസരിച്ച് വിതരണം ചെയ്യാൻ ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ദേവന്മാർ. വിധിപ്രകാരമുള്ള യജ്ഞങ്ങളാൽ അവരെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ ആത്യന്തികമായി അതെല്ലാം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നവ തന്നെ. ഭഗവാന്റെ മാഹാത്മ്യം അറിയാത്തവർക്കാണ് ദേവന്മാർക്കുള്ള യജ്ഞം വിധിക്കപ്പെട്ടിട്ടുള്ളത്. ചിലര് ഭഗവാനെ കുറിച്ച് ചിന്തിക്കില്ല. ശിവന്റെ അടുത്ത് പോയി ശിവഭഗവാനോട് പ്രാർത്ഥിക്കും, എനിക്ക് ഇന്നതൊക്കെ വേണം എന്ന് പറയും. ശിവനാണെങ്കിൽ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയും കൂടിയാണ്. ക്ഷിപ്രം പെട്ടെന്ന് പ്രസാദിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ അതിനനുസരിച്ചൊക്കെ നമ്മൾ അത് ശിവനെ പൂജിച്ച് നമുക്ക് ഇന്നത് വേണം എന്ന് പറയുമ്പോൾ ശിവൻ അത് തരും. പക്ഷെ നമ്മുടെ ആ പുണ്യം ഒക്കെ തീരുമ്പോൾ അതെല്ലാം തിരിച്ചെടുക്കുകയും ചെയ്യും. അതേസമയം ഭഗവാനെയാണ് നമ്മൾ നേരിട്ട് പൂജിക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവിനോട് ചെയ്താൽ, ഇപ്പൊ ഇവിടെ നോക്കി ചിത്രത്തിൽ നോക്ക്, പല ദേവന്മാരുണ്ട്. ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് വന്നിരിക്കുന്നു. ആ ദേവന്മാര് യജ്ഞം വഴി ഇവരെല്ലാം പ്രസാദിക്കുന്നു. അതേപോലെ ലക്ഷ്മി ദേവി അപ്പൊ ഐശ്വര്യം കൊടുക്കുന്നു. ഇന്ദ്രൻ മഴ പെയ്യിക്കുന്നു. അങ്ങനെ ഓരോരോ ദേവന്മാർക്കും പ്രത്യേക ചുമതലകളുണ്ട്. അതിലും മേതെയാണ് ഗോലോക വൃന്ദാവനത്തില് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്ഥാനം. അപ്പൊ ജീവിതത്തിന്റെ വിവിധങ്ങളായ ആവശ്യങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാർ യജ്ഞത്തിൽ സന്തുഷ്ടരായി ആവശ്യ വിഭവങ്ങളെല്ലാം മനുഷ്യർക്ക് നൽകും. ഈ ദേവന്മാർക്ക് തിരിച്ച് സമർപ്പിക്കാതെ മുഴുവനും ആസ്വദിക്കുന്നവൻ ചോരൻ തന്നെയാണ്. അപ്പൊ നമ്മ അതെല്ലാം വേണ്ടും വിധം ഉപയോഗിച്ച് ആത്മസാക്ഷാത്കാരം നേടാൻ ആവശ്യമായ കരുത്തും ആരോഗ്യവും നിലനിർത്തേണ്ടതാണ്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം എന്താന്ന് വെച്ചാല് അത് നമ്മൾ മറന്നു പോകരുത്. ഭഗവാനിൽ എത്തിച്ചേരുക എന്നതാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവാനിൽ എത്തിച്ചേരുക എന്നതായിരിക്കണം ഒരാളുടെ ലക്ഷ്യം. അപ്പൊ സമൂഹത്തിന് ഒരിക്കലും എന്തൊക്കെ ലഭിച്ചാലും നമുക്ക് സന്തുഷ്ടി ഉണ്ടാവില്ല. ദേവന്മാരിൽ നിന്ന് പല പൂജകൾ ചെയ്ത് നമ്മൾക്ക് ധനം അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ലഭിച്ചാലും നമ്മൾക്കത് അതിനേലപ്പുറമാണ് പിന്നെ ആഗ്രഹിക്കുക. അപ്പൊ ഭൗതികവാദികളായ ഇത്തരം കള്ളന്മാർക്ക് ആത്യന്തികമായൊരു ലക്ഷ്യവുമില്ല. എപ്പോഴും വേണം വേണം വേണം, ഇത് മാത്രം ഉണ്ടാവുള്ളൂ. സുഖഭോഗേച്ഛ മാത്രമാണ് അവരെ പ്രചോദിപ്പിക്കുന്നത്. അപ്പൊ യജ്ഞം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അവർക്കറിഞ്ഞുകൂടാ. ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിച്ച ഏറ്റവും നിഷ്പ്രയാസമായൊരു യജ്ഞമാണ് കലികാലത്തിലേക്ക് അത് മാത്രമേ ഉള്ളൂ. ഏത്? സങ്കീർത്തന യജ്ഞം. കലികാലത്തില് മറ്റ് നല്ല ദിവ്യങ്ങളായ നെയ്യ് ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടൊന്നും യജ്ഞം ചെയ്യാനെല്ലാം മലിനമാണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് യജ്ഞം ചെയ്താലും അവര് പ്രീതിപ്പെടില്ല. അപ്പൊ അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു ആവിഷ്കരിച്ച ഏറ്റവും നിഷ്പ്രയാസമായൊരു യജ്ഞമാണ് സങ്കീർത്തന യജ്ഞം. കൃഷ്ണാബോധത്തിന്റെ സിദ്ധാന്തങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരാൾക്കും അത് അനുഷ്ഠിക്കാൻ സാധിക്കും. ശ്ലോകം 13. യജ്ഞശിഷ്ടാശിന സന്തോ ഉച്യന്തേ സർവകിൽബിഷൈഃ ഭുഞ്ജതേ തേ സ്വകം പാപ യേ പചന്ത്യാത്മകാരണാത്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നോണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. യജ്ഞത്തിൽ അർപ്പിക്കാന്ന് വെച്ചാല് ഭഗവാന് സമർപ്പിക്കുക. ആ സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ആ അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാര് സർവപാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. സ്വയം ആസ്വദിക്കാൻ വേണ്ടി, നമ്മൾക്ക് വേണ്ടി ഇന്ന് നമ്മൾക്ക് എന്തുണ്ടാക്കും, അങ്ങനെയല്ല വേണ്ടത്. ഭഗവാൻ ഇന്ന് എന്ത് സമർപ്പിക്കും എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. അങ്ങനെ ഭഗവാന് സമർപ്പിച്ച ശേഷം അത് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിച്ച് കഴിക്കുമ്പോ അതുവരെയുള്ള എല്ലാ പാപങ്ങളും തീരുന്നു. ഭഗവത് ഭക്തന്മാരെ അഥവാ കൃഷ്ണാബോധം ഉണർന്നവരെ സന്തഹ എന്ന് വിളിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് പോലെ അവരെപ്പോഴും ഭഗവാനെ പ്രേമിച്ചുകൊണ്ടേയിരിക്കും.
പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. നമ്മൾ ബ്രഹ്മസംഹിതയിൽ കേൾക്കണതാണ്. സത്തുക്കൾ എപ്പോഴും ഗോവിന്ദനും ആനന്ദദായകനും മുകുന്ദനും മുക്തിദാതാവും ആയ കൃഷ്ണനിൽ, കൃഷ്ണൻ എന്ന് വെച്ചാൽ സർവ ആകർഷകൻ, എല്ലാവരെയും ആകർഷിക്കുന്നവൻ, പ്രേമബദ്ധരായാൽ ആദ്യം തന്നെ അവിടത്തേക്ക് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, ഇതൊക്കെയാണ് ശ്രവണം കൊണ്ട് മുക്തിയിലേക്ക് നേടിയത് പരീക്ഷിത് മഹാരാജാവ്. കീർത്തനം കൊണ്ട് ആരാണ്? ശുകദേവ് ഗോസ്വാമി. പാദസേവനം ആരാണ്? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി. ശുകദേവ് ഗോസ്വാമിയും പ്രഹ്ലാദ് മഹാരാജാവും ഉണ്ട് സ്മരണം കൊണ്ട്. അർച്ചനം പൃഥു മഹാരാജാവ്. വന്ദനം അക്രൂരൻ. ദാസ്യം ഹനുമാൻ. സഖ്യം അർജുനൻ. ആത്മനിവേദനം അംബരീഷ് മഹാരാജാവ്. ഇതെല്ലാം അതാണ് ആത്മനിവേദനം. ശ്രവണം കൊണ്ടും കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം ഇതെല്ലാം ചെയ്യുന്ന ആളാണ് അംബരീഷ് മഹാരാജാവ്. അപ്പൊ നവവിധ ഭക്തികളാണ് ഇവിടെ പറഞ്ഞത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അങ്ങനെ അപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം, ഇങ്ങനെ പല വിധത്തിൽ ഭക്തിപൂർവകമായ സേവനയജ്ഞം തുടർന്നു വരുന്നു. അതിനാൽ എല്ലാ വിധത്തിലും സന്തുഷ്ടരാകണമെങ്കിൽ എന്ത് വേണം? മനുഷ്യർ പൂർണ്ണമായി കൃഷ്ണാബോധത്തിൽ ആകൃഷ്ടരാവണം. ആ കൃഷ്ണാബോധം സ്വീകരിച്ചുകൊണ്ട് പ്രയാസമില്ലാതെ സങ്കീർത്തന യജ്ഞത്തിൽ പരിശീലനം നേടണം. അല്ലെങ്കിൽ നമുക്ക് ശാന്തി ലഭിക്കില്ല. ഇനി ശ്ലോകം 14. അന്നാത് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യോ യജ്ഞകർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും ധാന്യങ്ങൾ കൊണ്ടാണ് ജീവിക്കുന്നത്. ധാന്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? മഴ മൂലം ധാന്യങ്ങൾ ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന്. വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്തെല്ലാം കർമ്മങ്ങളാണ് ചെയ്യേണ്ടത് ഓരോരുത്തർക്കും. ആ വിധിപ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്ന് യജ്ഞമുണ്ടാകുന്നു. യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു. മഴ മൂലം ധാന്യങ്ങൾ ഉണ്ടാകുന്നു. ആ ധാന്യങ്ങൾ കൊണ്ട് ജീവികള് ജീവിക്കുന്നു. ഭഗവത്ഗീതയുടെ വിശിഷ്ട വ്യാഖ്യാതാവായ ബലദേവ് വിദ്യാഭൂഷൺ പറയുന്നു, സകല യജ്ഞങ്ങളുടെയും ഭോക്താവ് യജ്ഞപുരുഷൻ എന്നറിയപ്പെടുന്ന ദേവാദിദേവനായ ശ്രീ ഭഗവാനാണ്. ശരീരത്തെ വിവിധ അവയവങ്ങൾ എന്ന പോലെ ദേവന്മാർ ഉപചരിക്കുന്നു. വിവിധ അവയവങ്ങളെ പോലെയാണ് ദേവന്മാര് ഭഗവാന്റെ ശരീരത്തില്. ഹരേ കൃഷ്ണ. ഭഗവാനെ പൂജിക്കുമ്പോൾ അപ്പൊ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായി എന്ത് ചെയ്യും? പൂജിക്കപ്പെടുന്നുണ്ട്. ഉഷമാതാജി ശ്രദ്ധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഉച്ച നേരം ആയതുകൊണ്ട് ഉറക്കം വരുന്നുണ്ടല്ലേ? ഹരേ കൃഷ്ണ മാതാജി. ശ്രദ്ധിക്കണുണ്ട്, കേൾക്കണുണ്ട്, ചിലപ്പോഴും ഉറങ്ങിപ്പോണു. ഒരു നോട്ട് എടുത്തു വെക്കാൻ എന്തെങ്കിലും പറയണതൊക്കെ ഒന്ന് എഴുതി വരുമ്പോൾ ഈ ഉച്ച സമയമായതുകൊണ്ടാണ്. ശ്രദ്ധിച്ചിരിക്കട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണ ഭഗവാനെ പൂജിക്കുമ്പോൾ അവിടുത്തെ വിഭിന്ന അവയവങ്ങൾ മാത്രമായ ദേവന്മാരും സ്വാഭാവികമായിട്ട് പൂജിക്കപ്പെടുന്നു. ഇപ്പൊ കൃഷ്ണന് ഇപ്പൊ നമ്മള് പകർച്ചവ്യാധിയൊക്കെ പടർന്നു പിടിക്കുന്ന കാലത്ത് അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയികാസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാവുന്നു. പതിവായി ഇങ്ങനെ ചെയ്യുന്ന ആളാണ് ഭക്തൻ. ഭഗവാന് നിവേദിച്ചുകൊണ്ട് ആ അന്നത്തെ പരിശുദ്ധമാക്കിയതിന് ശേഷം ഇപ്പൊ പാടത്ത് പണി ചെയ്യുന്നവരുടെ കർമ്മം അതിലുണ്ടാവും, അന്നത്തിലുണ്ടാവും. അങ്ങനെ ഓരോരോ സ്ഥലത്തുനിന്ന് മില്ലില് അത് പൊടിക്കാൻ പോണ്, അങ്ങനെയൊക്കെ വേർതിരിക്കണ ആ പണിക്കാര് ഇവരൊക്കെ കർമ്മഫലമായ അന്നത്തിലുണ്ടാവും. അതൊക്കെ ശുദ്ധീകരിക്കാനായിട്ടാണ് നമ്മൾ ഭഗവാന് സമർപ്പിക്കുക.
മാലിന്യം നിറഞ്ഞതാണ് ഈ ഭൗതിക ലോകം. പവിത്രമായ കൃഷ്ണപ്രസാദം ഭുജിക്കുന്നവർക്ക് ആ മാലിന്യത്തിൽ നിന്ന് രക്ഷപ്പെടാനാവും. അങ്ങനെ ചെയ്യാത്തവർ മാലിന്യത്തിന് വിധേയരാവും. അപ്പൊ ധാന്യങ്ങളും പച്ചക്കറികളും പലവിധ ആ, ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഭക്ഷിക്കുന്നു. മൃഗങ്ങൾ അവയുടെ ശേഷിച്ച ഭാഗവും പുല്ല്, ചെടികൾ എന്നിവയും ആഹാരമാക്കുന്നു. പിന്നെന്താണ്? അപ്പൊ എല്ലാവരും പിന്നെ മൃഗങ്ങളെ തിന്നുന്നവർക്ക് മാംസം ഭക്ഷിക്കണമെങ്കിൽ സസ്യങ്ങളെ ആശ്രയിച്ചേ പറ്റൂ. അതുകൊണ്ട് കൃഷിഭൂമിയിലെ ഉൽപ്പന്നങ്ങളെയാണ് ഫാക്ടറികളിലെ ഉൽപ്പന്നങ്ങളെയെല്ലാം നിലനിൽപ്പിനായി നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. ഇന്ദ്രൻ, സൂര്യൻ, ചന്ദ്രൻ, വരുണൻ മുതലായ ഭഗവത് കിങ്കരരെയും യജ്ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാം. തന്മൂലം യജ്ഞാനുഷ്ഠാനങ്ങൾ ചെയ്യാതിരുന്നാൽ ദുർഭിക്ഷം അനുഭവപ്പെടും. അപ്പൊ ഭക്ഷണ ദൗർലഭ്യം ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ യജ്ഞം അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. വേദങ്ങളിൽ എല്ലാ കർമ്മവിധികളും വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് വന്നതാണ് വേദങ്ങള്. അത് ആര് കൊടുത്തിരിക്കണ്? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് കൊടുത്തതാണത്. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്ത ജന്മകർമ്മങ്ങളിലാണ് എന്നെന്നും കുടികൊള്ളുന്നത്. അപ്പൊ 3 തരത്തിലുള്ള കർമ്മങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോണത്. കർമ്മം എന്നാൽ എന്ത്? യജ്ഞപുരുഷനായ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്താനാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അതിനെക്കുറിച്ചുള്ള നിർദ്ദേശം തേടേണ്ടത് ബ്രഹ്മത്തിൽ അഥവാ ദിവ്യമായ വേദത്തിൽ നിന്നാണ്. ഭഗവാന് സന്തോഷിപ്പിക്കാൻ ചെയ്യുന്ന കർമ്മം വേദത്തിന് അനുസരണമായിട്ട് ചെയ്യുക. അപ്പൊ അതെന്തായി മാറും? വികർമ്മം. എന്താണ് കർമ്മം എന്ന് പറയുന്നത്? നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് കർമ്മം. ഇനി വികർമ്മ എന്താണ്? നിയമത്തിന് നേരത്തെ പറഞ്ഞത് നേരെ മറിച്ചാണ്. വികർമ്മ എന്നാല് നിയമത്തിന് എതിരായി ചെയ്യാൻ പാടില്ലാത്തതിനെയാണ് വികർമ്മ എന്ന് പറയുന്നത്. അത് നമ്മുടെ അവിടെ തെറ്റിപ്പോയതാണ്. നിയമത്തിന് എതിരായിട്ട് ചെയ്യാൻ പാടില്ലാത്ത കർമ്മത്തെയാണ് വികർമ്മ എന്ന് പറയുന്നത്. ഇനി എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മഫലം ഒന്നും കാക്ഷിക്കാതെ ത്യാഗത്തോടുകൂടി, ത്യാഗമനോഭാവത്തോടുകൂടി പ്രവൃത്തി ചെയ്യുന്നു. പ്രവൃത്തി ചെയ്യണം, അതിനുവേണ്ടി പ്രവൃത്തി ചെയ്യുന്നു. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ ഫലമൊന്നും നമ്മൾ കാക്ഷിക്കാതെ ചെയ്യുന്നത് അകർമ്മം. അതിൽ നിന്ന് നമുക്ക് കർമ്മഫലം ഉണ്ടാവില്ല. അപ്പൊ 3 തരത്തിലുള്ളതൊക്കെ എന്തൊക്കെയാണ്? 1 കർമ്മ, 2 വികർമ്മ, 3 അകർമ്മ. എന്താണ്? കർമ്മ, വികർമ്മ, അകർമ്മ. കർമ്മ എന്ന് വെച്ചാല് നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രവൃത്തികൾ. ഇപ്പൊ ഒരു ഗൃഹസ്ഥനാണെന്നുണ്ടെങ്കിൽ അവന്റെ ഫാമിലിയെ അല്ലെ കുടുംബത്തിനെ സംരക്ഷിക്കണം, സൊസൈറ്റിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അത് ചെയ്യണം, സമൂഹത്തിൽ ചെയ്യേണ്ടത് അത് ചെയ്യണം. ഇതെല്ലാം അതൊക്കെ നിയമത്തിനനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ അത് കർമ്മം. ഇനി നിയമത്തിനെതിരായിട്ട് ഈ റോഡിലൂടെ ആയാലും നടക്കുമ്പോ ആ ട്രാഫിക് റൂൾസ് ഒന്നും പാലിക്കാതെ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും എന്നുള്ളൊരു ഭാവത്തില് ചെയ്യുകയാണെങ്കിൽ അതെന്തായി തീരും? വികർമ്മം. നിയമങ്ങൾ പാലിക്കാതെ നിയമത്തിന് എതിരായി ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നതിന് വികർമ്മ എന്ന് പറയുന്നു. അത് തെറ്റാനൊരു സാധ്യതയുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക. വികർമ്മ എന്ന് വെച്ചാല് നിയമത്തിന് എതിരായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളാണ് വികർമ്മ. ഇനി ആ കർമ്മം കൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ, അങ്ങനെ ബുദ്ധിമുട്ട് വരണില്ല, നമുക്കൊരു പ്രശ്നം ഉണ്ടാവണില്ലെങ്കിൽ അത് ആർക്ക് വേണ്ടി ചെയ്യണതായിരിക്കും? ഭഗവാന് വേണ്ടി സമർപ്പണ ബുദ്ധിയോടെ അതിൻ്റെ നല്ലതായാലും ചീത്തയായാലും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണത് അകർമ്മം. അതില് സംശയമില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ കർമ്മ, വികർമ്മ, അകർമ്മ. ഇനി ഒന്നുകൂടെ പറഞ്ഞു മാതാജി. ആദ്യത്തെ നിയമത്തിന് നമുക്ക് എല്ലാവർക്കും കർമ്മമുണ്ട്. ഒരു ജീവിയായിട്ട് വന്നാൽ ഇപ്പൊ സസ്യങ്ങൾക്കായാലും ഉണ്ട്,
മനുഷ്യർക്കായാലുണ്ട് എല്ലാ ജീവജാലങ്ങൾക്കും കർമ്മം ചെയ്യണം. എന്താണ് കർമ്മ? നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾക്ക് ചെയ്യേണ്ട ധർമ്മത്തിനനുസരിച്ച് ചെയ്യേണ്ട പ്രവൃത്തി, അതാണ് കർമ്മ. ആ. ഇനി അത് നമ്മൾ നിയമങ്ങളൊന്നും ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ നിയമങ്ങളൊന്നും അനുസരിക്കാതെ ധർമ്മങ്ങളൊന്നും നോക്കാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്യണ കർമ്മത്തിന് വികർമ്മ. വികർമ്മ എന്ന് വികർമ്മ. പറയും. നിയമത്തിനെതിരായി ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് വികർമ്മ. മനസ്സിലായ? ആ. ഇനി എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ ചെയ്യുന്ന കർമ്മം അകർമ്മ. അകർമ്മം. ഇനി സംശയം ഉണ്ടോ എല്ലാവർക്കും? താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് നേരിട്ട് രൂപം കൊണ്ടവയാണ് ഈ വേദങ്ങള്. ആ വേദങ്ങളിൽ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മള് തോന്നിയ പോലെ പ്രഭുപാദർ ഇതില് ഭാവാർത്ഥത്തില് പ്രഭുപാദർക്ക് ഇഷ്ടമുള്ളതൊന്നും എഴുതില്ല. അതുകൊണ്ടാണ് ഇത് യഥാരൂപം എന്ന് പറയുന്നത്. ഭഗവത്ഗീത യഥാരൂപം എന്നൊരു വാക്കുണ്ട് അല്ലെ. പലരും ഇതിന്റെ ഭഗവത്ഗീതയ്ക്ക് വിവർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള രൂപത്തില് അവരുടെ പേരിന് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവര് പല വിവർത്തനങ്ങളും ഭഗവത്ഗീതയ്ക്ക് എഴുതിയിട്ട് തോന്നിയ പോലെയൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണ്? പരമ്പരയിൽ നിന്ന് കിട്ടിയ ജ്ഞാനം, ഇത് ഭഗവാന്റെ ഒരു ശക്തിയാവേശ അവതാരം തന്നെയാണ് ശ്രീല പ്രഭുപാദ. അല്ലാണ്ട് പ്രഭുപാദർക്ക് ഇത്രയധികം ഈ ഭഗവത്ഗീതയുടെയും ഭാഗവതത്തിൻ്റെയും അതുപോലെ തന്നെ ചൈതന്യ ചരിതാമൃതത്തിൻ്റെ ഒക്കെ ഭാവാർത്ഥം എഴുതാനായിട്ടൊന്നും ഒരു പുരുഷായുസ് കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അപ്പം അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ 66-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 69-ാമത്തെ വയസ്സിൽ അങ്ങനെയൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ വേണം. ഇപ്പൊ ചൈതന്യ ചരിതാമൃതത്തിന് നമ്മൾ പറഞ്ഞു 90 വയസ്സായ അദ്ദേഹമാണ് കവിരാജ് ഗോസ്വാമി എഴുതിയത് ചൈതന്യ ചരിതാമൃതം. അതൊക്കെ ഓരോരുത്തർക്ക് ഭഗവാൻ ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. ഇന്നത് നീ ചെയ്ത് അവിടുന്ന് അവരൊക്കെ ശുദ്ധ ഭക്തന്മാരാണ്. അപ്പൊ ഗോലോകത്തിൽ നിന്ന് അവരെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, ഇന്ന ഡ്യൂട്ടി ചെയ്തിട്ട് തിരിച്ചു വായു എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പൊ നോക്കുക, 4 വേദങ്ങൾ ഏതൊക്കെയാണ്? യജുർവേദം, സാമവേദം, ഋഗ്വേദം, അഥർവവേദം. 4 വേദങ്ങള്. ഋഗ്വേദോ യജുർവേദ സാമവേദ അഥർവം ഗിരസ എന്നാണ്. ഏതത് ഋഗ്വേദോ യജുർവേദ സാമവേദ അഥർവാംഗിരസ. അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളും ശ്രീ ഭഗവാന്റെ ശ്വസനത്തിൽ നിന്നുണ്ടായതാണ്. അത് നാരദീയോപനിഷത്തില് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മസംഹിതയിൽ പറയുന്നത് പോലെ സർവശക്തനായ അവിടത്തേക്ക് ശ്വാസത്തിലൂടെയും സംസാരിക്കാൻ സാധിക്കും എന്നാണ് ബ്രഹ്മസംഹിതയില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാബോധത്തിന്റെ സിദ്ധാന്തമെല്ലാം ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം. വൈദിക യജ്ഞാനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. അതൊക്കെ അതുപോലെ ചെയ്തു കഴിഞ്ഞാല് യജ്ഞ അനുഷ്ഠാനങ്ങളുടെ ഫലം ചെയ്യും. ശ്ലോകം 16, 15 നമ്മളിവിടെ കണ്ടത്. റെഗുലേറ്റഡ് ആക്ടിവിറ്റീസ് ആർ പ്രിസ്ക്രൈബ്ഡ് ഇൻ ദി വേദാസ്. വേദത്തിൽ കർമ്മം എങ്ങനെ ചെയ്യണം എന്നെല്ലാം കൃത്യമായി എഴുതിയിട്ടുണ്ട്. സുപ്രീം പേഴ്സണാലിറ്റി ഭഗവാൻ തന്നെയാണ്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് വേദങ്ങൾ വന്നത്. അത് ബ്രഹ്മാവിന് പകർന്നു കൊടുത്തു. തേനെ ബ്രഹ്മഹൃദായ ആദികവയെ മുഖ്യന്തിയ സൂരയ എന്ന് പറയുന്നുണ്ട് ഭാഗവതത്തില് ശ്ലോകം ഉണ്ട് അല്ലെ. വേദങ്ങളെ നിയന്ത്രിത കർമ്മവിദ്യകൾ വിവരിച്ചിട്ടുണ്ട്. പരന്ദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. അതിനാൽ സർവവ്യാപകമായ അതീന്ദ്രിയ സത്തയാണ് വേദങ്ങളിൽ കുടികൊള്ളുന്നത്. ഹരേ കൃഷ്ണ. 16 ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതിഹയ അഘായോരിന്ദ്രിയ രാമോ മോഖം പാർത്ത സജീവതി. പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ
ജീവിതമാണ് നയിക്കുന്നത്. ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കുന്നവന്റെ ജീവിതം ഫലമില്ലാതെയാണ് അനുഷ്ഠിക്കുന്നത്. അപ്പൊ കഠിനമായി പ്രവർത്തിക്കുകയും ഇന്ദ്രിയ സുഖം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവരെ ഭഗവാൻ എതിർക്കുകയാണ് ചെയ്യണത്. അവര് നിയമങ്ങൾ അനുസരിക്കാത്തവര് ഒരു അപായ സാധ്യതയുള്ള ജീവിതമാണ് നയിക്കുന്നത്. കർമ്മയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം, ഈ 3 വഴികളിൽ ഏതിലൂടെയായാലും ശരി പ്രകൃതി നിയമം അനുസരിച്ച് മനുഷ്യ ജീവിതം എന്തിനുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിന് ഉള്ളതാണ്. അപ്പൊ യജ്ഞാനുഷ്ഠാനം കൊണ്ട് സ്വയം ശുദ്ധീകരിക്കുക എന്ന് തന്നെ വേണം. ഇന്ദ്രിയ സുഖം ആസക്തരായവരും യജ്ഞാനുഷ്ഠാനം കൊണ്ട് സ്വയം ശുദ്ധീകരിക്കണം. കൃഷ്ണാവബോധ പരിശീലനമാണ് ഇതിന് ഏറ്റവും നല്ലത്. യജ്ഞാനുഷ്ഠാനത്തെ പരിശീലനം സിദ്ധിച്ചവർ തീർച്ചയായും കൃഷ്ണാബോധം നേടുകയും ചെയ്യും. അതല്ല, യജ്ഞാദികൾ ചെയ്തിട്ടും കൃഷ്ണാബോധം ഉദിക്കുന്നില്ലെങ്കിൽ അത്തരം വൈദിക വിധികള് വെറും സന്മാർഗ നിയമങ്ങളായേ കരുതാൻ പറ്റുകയുള്ളൂ. ഒരാൾ തന്റെ പുരോഗതി നീതി സംഹിതയിൽ മാത്രം ഒതുക്കി നിർത്തിയത് കൊണ്ടായില്ല, കൃഷ്ണാബോധം പ്രാപിക്കുന്നതിലേക്കായി അതിനപ്പുറം കടക്കണം. 17 യസ്ത്വാത്മരതിരേവ സ്യാദ്യാത്മതൃപ്തശ്ച മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതേ. മനുഷ്യജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നുമില്ല. എന്താണ്? എങ്ങനെയാണ് കൃഷ്ണാബോധ പ്രവർത്തനങ്ങളില് ഉള്ള പ്രത്യേകത എന്താണെന്നാണ് ചോദിക്കണേ. ആത്മാരാമൻ എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ഭഗവത് സേവനമാണ് ലക്ഷ്യം. അങ്ങനെ അപ്പൊ തികച്ചും കൃഷ്ണാബോധമുള്ളവനും അതിനനുസരിച്ചുള്ള പ്രവൃത്തികളിൽ സന്തുഷ്ടനുമായ ഒരാൾക്ക് മറ്റൊരു ചുമതലയും നിറവേറ്റാനില്ല. തികഞ്ഞ കൃഷ്ണാബോധത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും നിറവേറ്റേണ്ടതില്ല. ഹരേ കൃഷ്ണ. തികച്ചും കൃഷ്ണാബോധമുള്ളവനും അതിനനുസരിച്ചുള്ള പ്രവർത്തികളെ സന്തുഷ്ടനുമായ ഒരാൾക്ക് മറ്റൊരു ചുമതലയും നിറവേറ്റാനില്ല. കൃഷ്ണാബോധം ഉദിക്കുന്നതുകൊണ്ട് തൽക്ഷണം തന്നെ അനേകായിരം യജ്ഞാനുഷ്ഠാനങ്ങൾ കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയ മാലിന്യമാകെ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. അപ്പൊ കൃഷ്ണാബോധം കൊണ്ടുള്ള എന്താണ് പ്രാധാന്യം? അദ്ദേഹത്തിന്റെ ഹൃദയ മാലിന്യങ്ങൾ ഉടനെ ഒഴിഞ്ഞു പോകുന്നു. തൽക്ഷണം തന്നെ യജ്ഞാനുഷ്ഠാനം കൊണ്ട് മാത്രം സാധിക്കാവുന്ന വിധത്തിൽ അയാളുടെ ഹൃദയമാലിന്യമാകെ ഒഴിഞ്ഞു പോകുന്നു. ആ നിലയ്ക്ക് ഇനി വൈദിക വിധികള് ഒന്നും അനുസരിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാബോധം സിദ്ധിച്ച അയാൾക്ക് മേലിൽ ഭൗതിക പ്രവർത്തനങ്ങളിലൊന്നും പ്രത്യേകിച്ച് താല്പര്യമോ മദ്യം, സ്ത്രീകൾ മുതലായ വശ്യവിഷയങ്ങളിൽ ആസക്തിയോ ഇല്ലാതാവുന്നു. ശ്ലോകം 18. നൈവ തസ്യ കൃതേനാഥോ ന കൃതേനേഹ കശ്ചന ന ജാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥാവ്യഭാശ്രയ. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്ന് വെച്ചാല് ഭഗവാന്റെ ആ കൃഷ്ണാബോധത്തിൽ എത്തിക്കഴിഞ്ഞാല് ഭഗവാന് ഉള്ളില് എല്ലാ ജീവികളിലും ഭഗവാന്റെ ചൈതന്യം സാന്നിധ്യം കാണുന്ന ഒരാളാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി. അപ്പൊ ഭഗവാന്റെ മുന്നിൽ കണ്ട സാഷ്ടാംഗം പ്രണമിക്കുകയാണ് ചെയ്യണം. ഭഗവാൻ എന്നെ ഭഗവാനില് അങ്ങട് എടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെ, സാഷ്ടാംഗ പ്രണാമം, ഭഗവാൻ മാത്രമുള്ള എനിക്ക് ശരണാഗതി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെയാണ് ആത്മജ്ഞാനി എന്ന് പറയുക. ആത്മജ്ഞാനിക്ക് വിധിവിഹിതമായ ഒരു കർമ്മവും ചെയ്യേണ്ട ബാധ്യതയില്ല. കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ മാത്രം ഏർപ്പെടാൻ സാധിക്കും. അപ്പോൾ കൃഷ്ണാബോധം എന്ന് വെച്ചാൽ നൈഷ്കർമ്മ്യം ഇല്ലതാനും ഒരു കർമ്മവും ചെയ്യുന്നില്ല എന്നുള്ളതല്ല. കൃഷ്ണാബോധം എന്താണ്? അവിടെയും ഇഷ്ടംപോലെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതെല്ലാം
ഭഗവാനുള്ള സമർപ്പണമായിട്ടാണ് ചെയ്യണത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം. കൃഷ്ണാബോധം ആർന്ന ഭക്തൻ ദേവന്മാരിലോ മനുഷ്യരിലോ അഭയം തേടുകയില്ല. ദേവന്മാരെ പൂജിച്ച് വെറുതെ സമയം കളയില്ല. എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് അതൊന്നും ആഗ്രഹിക്കില്ല. ഭഗവാൻ എന്ത് തരണോ അതുകൊണ്ട് തൃപ്തിപ്പെടും. അതുകൊണ്ട് അയാൾ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്നത് എന്തും കർത്തവ്യ നിർവഹണമാകുന്നു. ശ്ലോകം 19. ശ്ലോകം 18. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നുണ്ട്. നേടാനായിട്ടൊന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതും ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര. അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പുരുഷ. അതുകൊണ്ട് കർമ്മ ഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. അപ്പൊ അതേത് കർമ്മത്തിൽ പെടും? ശിവമതജി. വികർമ്മം. അകർമ്മം അകർമ്മം. അല്ല മാതാജി. അകർമ്മമാണ്. അകർമ്മം correct. വികർമ്മം വികർമ്മം വിപരീതം. അതാണ്, നമുക്ക് തെറ്റിപ്പോകും. നമ്മള് എന്താണ് ഫലകാംക്ഷയില് നിയമത്തിനെതിരായിട്ട് ചെയ്യണാണ് വികർമ്മം. ഇവിടെ എന്താ ചോദ്യം? കർമ്മ ഫലകാംക്ഷ കൂടാതെ കടമയെന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിലെത്തിക്കും. അപ്പൊ നമ്മൾ അകർമ്മമാണ് ചെയ്യേണ്ടത്. പരമപദം എന്നാൽ ഭക്തന്മാർക്കും ഭഗവാനും അവ്യക്തഗതവാദികൾക്ക് മുക്തിയും അത്രേ. ഭക്തന്മാർക്ക് എന്താണ്? ഭഗവാനെ ലഭിക്കണം എന്നായിരിക്കാം. അതേസമയം അവ്യക്തഗതവാദികൾക്ക് ആ ചൈതന്യത്തിൽ ലയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അവ്യക്തഗതവാദിക്ക് ഒരു ഉദാഹരണമാണ് ശങ്കരാചാര്യര്, അല്ലെ, അദ്വൈതം പ്രചരിപ്പിച്ചത്. അവർക്ക് ഭഗവാനില് ലയിക്കണം. അങ്ങനെയുള്ളൊരു അതായത് പരമാത്മാവ് ബ്രഹ്മം, പരമാത്മാവ് ഭഗവാൻ, ആ ബ്രഹ്മത്തില് ലയിക്കണം എന്ന് മാത്രമാണ് അവ്യക്തഗതവാദികൾക്കുള്ളത്. പക്ഷെ ഒരു ഭക്തനാണെങ്കിലാണ് എന്താണ്, എനിക്ക് കൃഷ്ണന്റെ ലോകത്തിൽ പോയിട്ട് അവിടെ ചെന്ന് ഭഗവാനെ സേവിക്കണം. ഇനി പോയില്ലെങ്കിലും ഒരു മോക്ഷം ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഭഗവാന്റെ സേവയില് ഇരുന്നാലും മതി. അങ്ങനെയുള്ളൊരു ചിന്തയായിരിക്കും. അപ്പൊ തീർച്ചയായും കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യുന്ന ആൾ തീർച്ചയായും ജീവിതത്തിന്റെ അത്യുന്നത ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് മുന്നേറുന്നത്. കൃഷ്ണാബോധം നേടിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിലൊന്നും അവർക്ക് താല്പര്യമില്ല. പൂർണ്ണമായ അനാസക്തിയോടെയാണ് എല്ലാ പ്രവൃത്തികളിലും അവർ ഏർപ്പെടുന്നത്. ഇനി 20 നോക്കാം. കർമ്മണൈവ ഹി സംസിദ്ധി ആസ്ഥിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാഭി സംപശ്യൻ കർത്തുമർഹസി. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. സാധാരണ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് നീ കർമ്മം ചെയ്യാതെ ആരോടാണ് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണേ? അർജുനനോട്. അത് മറന്നു പോകരുത്. അർജുനനോട് പറയുന്നത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയിട്ട്. അപ്പൊ ജനകൻ മുതലായ രാജാക്കന്മാര്, പണ്ടത്തെ രാജാക്കന്മാര് രാജർഷി എന്നാണ് പറയുന്നത്, ഋഷി തുല്യരായിരുന്നു അവര്. ജനകൻ മുതലായ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ തൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ, ആ പരമാത്മാവിനെ ആസ്വദിച്ച് ആനന്ദമായിരിക്കണം. എന്നിട്ട് എല്ലാ നിയത കർമ്മവും എന്തുപോലെ ചെയ്യണം? സ്ഥിതപ്രജ്ഞനായിട്ട് നമ്മൾ പൂർത്തിയാക്കണം. അല്ലാതെ ജീവിതം ഒരു ചത്തതിന് തുല്യം എന്ന മട്ടില് ആവരുത്. അപ്പൊ സ്ഥിതപ്രജ്ഞ എന്ന് വെച്ചാൽ ശാന്തമായ ഒരു സമുദ്രം പോലെയാണ്.
ഉള്ളില് കുറേ കൊടുങ്കാറ്റും തിരമാലകളും വമ്പൻ മത്സ്യങ്ങളും ഒക്കെ ഉണ്ടാവും. സമുദ്രത്തിന് അടിയിൽ അഗ്നിപർവ്വതം വരെ ഉണ്ടാവും സമുദ്രത്തിനുള്ളിൽ. പക്ഷെ പുറമേ കാണുമ്പോൾ എന്താണ്? എല്ലാം ശാന്തമായിട്ട്. അങ്ങനെ ആയിരിക്കണം ഒരു സ്ഥിതപ്രജ്ഞന്റെ ജീവിതം. എന്ത് ഇതുവള് വന്നാലും പുറമേൽക്ക് അത് പ്രകടിപ്പിക്കാതെ, അതിനാണ് സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അപ്പൊ സ്ഥിതപ്രജ്ഞനാവാൻ വേണ്ടി ഭഗവാൻ വീണ്ടും ശ്രമിക്കുകയാണ് ചെയ്യണത്. എപ്പോഴും വേണ്ടതുപോലെ കർമ്മം ചെയ്യുക, ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുക, ഭഗവാനിൽ എത്തിച്ചേരും. അപ്പൊ അർജുനന്റെ കാര്യമായ കർമ്മ യുദ്ധമാണ് ഇവിടെ, അല്ലെ? അർജുനൻ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ യുദ്ധം ചെയ്യാണ് വേണ്ടത്. പോയി സന്യാസത്തിൽ ഏർപ്പെടല്ല ചെയ്യേണ്ടത്. ധർമ്മ സംസ്ഥാപനമാണ്. തന്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യണം. അത് സ്ഥിതപ്രജ്ഞനിൽ എത്തിക്കും. അപ്പൊ ജനക മഹാരാജാവ് രാജർഷിക്ക് തുല്യനാണ്. വ്യാസദേവൻ, നമ്മുടെ ശ്രീ വ്യാസദേവന്റെ മകന്റെ പേരെന്താണ്? സുഖദേവ ഗോസ്വാമി. സുഖദേവ ഗോസ്വാമി. ഹരേ കൃഷ്ണ. സുഖദേവ ഗോസ്വാമിക്ക് ഒരു ഗുരു വേണമെന്ന് പറഞ്ഞപ്പോൾ വ്യാസദേവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ജനക മഹാരാജാവിനെയാണ്. അതായത് അദ്ദേഹം രാജാവാണ്, പക്ഷെ ഋഷി തുല്യനുമാണ്. ജനക മഹാരാജ് ഈ ലോകം ഒരു ഭാരമല്ല അദ്ദേഹത്തിന്, സ്ഥിതപ്രജ്ഞനാണ്. അങ്ങനെ ഉള്ളതാണ് രാജാവ്. അങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ജനക മുതലായ രാജാക്കന്മാർ താങ്കൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ച് പരിപൂർണതയിൽ എത്തിച്ചേർന്നു. 21. അപ്പൊ കൃഷ്ണാബോധത്തിൽ അനുഭവജ്ഞാനം നേടിയവർക്ക് മറ്റുള്ളവരെയും തങ്ങളെ പിന്തുടരാൻ പ്രേരിപ്പിക്കുന്ന വിധം പ്രവർത്തിക്കാൻ കഴിയും എന്നാണ് അടുത്ത ശ്ലോകത്തിൽ നോക്കുക. ഒരു ലീഡർ മുന്നേ നടക്കണം, അദ്ദേഹം അതെല്ലാം ആചരിക്കുന്നവനായിരിക്കണം. വെറും പറച്ചില് മാത്രം. ഇന്നത്തെ നേതാക്കന്മാരെ പോലെ ആവരുത്, അത് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുന്നതാണ് ഒരാചാര്യൻ. ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. അപ്പം മാതൃകാപരമായ പ്രവൃത്തിയിൽ അദ്ദേഹം ശേഖരിക്കുന്ന മാനദണ്ഡങ്ങൾ ലോകമൊട്ടാകെ ആദരിക്കുന്നു. എൻ്റെ ശ്ലോകം നോക്കാം നമുക്ക്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോ ജനഃ സയത് പ്രമാണം ഗുരുദേ ലോകസ്തദനുവർത്തതേ. ശ്രേഷ്ഠനായ വ്യക്തി എന്തു തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട്, മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. ഇപ്പൊ മോഡൽസ്, ചില സിനിമാ നടന്മാരെയൊക്കെയാണ് ചിലവർ അനുകരിക്കും, അല്ലെ? സിനിമാ നടങ്ങളെ, അതേപോലെ സ്പോർട്സ് താരങ്ങളെ. അപ്പൊ അവരെങ്ങനെയുള്ളതായിരിക്കണം? മറ്റുള്ള കുറെ ആരാധകരുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരൊരു മാതൃകയായിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. തങ്ങളുടെ പ്രവൃത്തി മറ്റു അനുയായികളെ അവര് അനുകരിക്കുന്നുണ്ടെങ്കിൽ അവര് എപ്പോഴും ശ്രദ്ധയോടെ ജീവിക്കണം. പണ്ട് എന്താണ് സീരിയല്, രാമായണ സീരിയൽ വന്നപ്പോ അതിലെ ഹീറോ, അതായത് രാമനായിട്ട് അഭിനയിച്ച ആള് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മാറി നിന്നൊരു സിഗരറ്റ് വലിക്കായിരുന്നു. അങ്ങനെ തന്നെ ഒരാൾ ചെന്നിട്ട് ഒറ്റ അടി കൊടുത്തു. എന്താ? രാമൻ അവരങ്ങനല്ല വിചാരിച്ചിരിക്കണത്. പുള്ളി ആ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് മാറി നിൽക്കുകയാണ് ആ വേഷത്തില്. പക്ഷെ ആ വേഷം അഴിച്ചു വെച്ചാലും മറ്റുള്ളവർ അദ്ദേഹത്തെ എന്തായിട്ടാണ് കണ്ടിരുന്നത്? സാധാരണ ജനങ്ങളെന്നൊക്കെ രാമനായിട്ട് തന്നെയാണ്. അപ്പൊ ഇത്രയൊക്കെ നല്ല മാതൃകാപരമായിട്ട് ചെയ്യണ ആള് മാറി നിന്ന് ഇങ്ങനെ ചെയ്തോടുകൂടി അവർക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അപ്പൊ അതുപോലെ ആവരുത്. ഒരു ലീഡർ ആയിക്കഴിഞ്ഞാല്, മോഡലായിക്കഴിഞ്ഞാല് ആ അനുയായികൾക്ക് മാതൃകയാവുന്ന തരത്തിലായിരിക്കണം അവര് കർമ്മം ചെയ്യേണ്ടത്, അല്ലെ പ്രവൃത്തി ചെയ്യേണ്ടത്. അപ്പൊ അടുത്തത് 22 ശ്ലോകം. അപ്പൊ എന്ത് വേണം? ഇവിടെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഒരു ശ്രേഷ്ഠനായ വ്യക്തി എന്ത് തന്നെ ചെയ്താലും സാധാരണ ജനങ്ങൾ അദ്ദേഹത്തെ അനുകരിക്കുന്നു. മാതൃകായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. അപ്പൊ നല്ല പ്രവൃത്തികളിൽ സമൂഹത്തെ ഉത്ബുദ്ധരാക്കാൻ കഴിവുള്ള ഒരു നേതാവിനെയാണ് പൊതുജനങ്ങൾക്ക് ആവശ്യം. പുകവലിക്കുന്ന നേതാവിനെ മറ്റുള്ളവരെ ഉപദേശിച്ച് പുകവലിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ല. അപ്പൊ ആചാര്യ എന്നതിന്റെ അർത്ഥം എന്താണ്? ഉപദേശിക്കാൻ തുനിയുന്നതിന് മുമ്പ് ഗുരു വീണ്ടും വിധമുള്ള പെരുമാറ്റം ശീലിച്ചിരിക്കണം.
അത് ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ബദ്ധേഷ്ടാവ് കൊണ്ടു നടക്കുന്ന ആളായിരിക്കണം ആചാര്യന്മാര്. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നത് കൊണ്ടേ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിൽ മുന്നേറാൻ സാധിക്കുള്ളൂ. അപ്പൊ രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയായാലും പിതാവായാലും അധ്യാപകൻ, അങ്ങനെ കുറെ സാധാരണ ജനങ്ങളുടെ നേതാക്കളായിട്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ട് കരുതിയിരിക്കുന്നത്. ഇപ്പൊ അച്ഛൻ ആ കുടുംബത്തിലുള്ളവർക്ക് മാതൃകയായിട്ടായിരിക്കണം ജീവിക്കേണ്ടത്. അതേപോലെ അമ്മയ്ക്കും അതിൻ്റെതായ ധർമ്മവും കർമ്മവും ഉണ്ട്. അവരതിനനുസരിച്ച് മാതൃക കാട്ടിയെങ്കിൽ മാത്രമേ കുട്ടികളെ ഉപദേശിക്കാനുള്ള ഒരു അർഹതയുള്ളൂ അവർക്ക്, അല്ലെ? അപ്പൊ നോക്കെ, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനാവാപ്തം അവാപ്തവ്യം വർത്ത ഏവാച്ച കർമ്മണി. അങ്ങനെ ഭഗവാനാണെങ്കിൽ ഈ 3 ലോകങ്ങളിലും വെച്ച് ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു കർമ്മവുമില്ല. പക്ഷേ എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഭഗവാൻ എന്തുകൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു? ഇവിടെ ഒരു മനുഷ്യ രൂപം എടുത്തുകൊണ്ട്, മനുഷ്യനായിട്ട് അതീന്ദ്രിയ രൂപം ആണ്, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. ഒരു സാധാരണ ഒരു ഇടയച്ചെറുക്കൻ, ഒരു യാദവൻ, അങ്ങനെയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ലീലകളാടി. ആ സമയത്തും ഭഗവാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഭഗവാൻ ചെയ്തിരുന്നു. എന്താ കാരണം? മറ്റുള്ളവര് അനുകരിക്കും, അല്ലെ? ഭഗവാൻ എന്തുകൊണ്ട് ചെയ്തില്ല? അല്ലെങ്കിൽ ശ്രീകൃഷ്ണനായിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഉപദേശിച്ചു, അർജുനൻ ഉപദേശിച്ചു, പക്ഷെ ഒന്നും സ്വന്തം ആചരിച്ചില്ല. അപ്പൊ പിന്നെ ആർക്കും അതിന് പറയാം ഇങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തില്ല എന്ന്. പക്ഷെ ഭഗവാന് ഒന്നും ഇല്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എന്നാലും വിധിക്കപ്പെട്ട കർമ്മം അതുപോലെ അദ്ദേഹം ചെയ്തു. തമേശ്വരാണാം പരമം മഹേശ്വരം തവ ദേവതാനാം പരമം മമ ച ദേവതാം പതിപദീനാം പരമം പരസ്താദ് വിധാമ ദേവം ഭുവനേശമീഠ്യം ന തസ്യ കാര്യം കരണം ച വിദ്യതേന തസ്മാദശ്ചാത് അദ്യധിഗച്ഛ ദൃശ്യതേ പരാസ്യ ശക്തിർവിവിധൈവ ശ്രൂയതേ സ്വാഭാവികീ ജ്ഞാന ബലക്രിയാച്ച. എല്ലാം ശ്രീ ഭഗവാൻ നിയന്ത്രിച്ചു. നാനാഗ്രഹാധിപതികളിൽ വെച്ച് ശ്രേഷ്ഠനാണ്. അവിടുന്ന് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ലോകം മുഴുവനും. ഭഗവാൻ തന്നെയാണ് ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായി അധികാരം നൽകിയിട്ടുള്ളത്. സർവദേവന്മാർക്കും ആരാധ്യനാണ് ഭഗവാൻ. കാരണങ്ങൾക്കെല്ലാം ആദി കാരണവുമാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനിൽ എല്ലാം ഐശ്വര്യത്തോടും, അപ്പൊ ആത്മാവും ശരീരവും ഒന്നും വ്യത്യസ്തങ്ങളല്ല, നിരപേക്ഷനാണ് അദ്ദേഹം. എന്നിട്ടും ഏതിന്ദ്രിയത്തിനും മറ്റൊന്നിൻ്റെ പ്രവൃത്തി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ ഭോഗം സമർപ്പിച്ചാലേ ഭഗവാൻ കൈകൊണ്ടൊന്നും എടുത്ത് കഴിച്ച് കണ്ടില്ലല്ലോ, ഭഗവാന്റെ ഒരു നോട്ടം മതി. അപ്പൊ കൈകൊണ്ടും ഇതെല്ലാം ചെയ്യുന്നത് ആ കണ്ണുകൊണ്ടും ചെയ്യാൻ പറ്റും. അങ്ങനെ ഏത് അവയവം കൊണ്ടും എല്ലാ അവയവങ്ങളുടെയും കർമ്മം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാനിൽ ഏതൊന്നും സമ്പൂർണ്ണ ഐശ്വര്യത്തോടും പൂർണ്ണ സത്യമായും നിലകൊള്ളുന്നു. കർത്തവ്യങ്ങൾ വിധിക്കുക. 3 ലോകങ്ങളിൽ നിന്നും നേടേണ്ടതായിട്ട് ഭഗവാൻ ഒന്നുമില്ല. എന്തുണ്ട് കർത്തവ്യം? എങ്കിലും ശ്രീകൃഷ്ണ ഭഗവാൻ ക്ഷത്രിയരുടെ നേതാവ് എന്ന നിലയിൽ കുരുക്ഷേത്ര യുദ്ധരംഗത്ത് പ്രവർത്തിച്ചു. കഷ്ടപ്പെടുന്നവരെ രക്ഷിക്കേണ്ട ക്ഷത്രിയർക്ക് വിധിക്കപ്പെട്ട ചുമതലയാണ്. അപ്പൊ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഭഗവാൻ എല്ലാ കർമ്മങ്ങളും ചെയ്തു. ഇനി നിഷേധങ്ങൾക്കെല്ലാം അതീതനാണ്. വേദശാസനകളെ അതിലംഘിക്കുന്ന ഒരു കർമ്മവും അദ്ദേഹം ചെയ്യാറുമില്ല. 23 യദിഹ്യഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിത മമ വർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എൻ്റെ മാർഗം പിന്തുടരുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കർമ്മം ചെയ്യാതെ, ഞാൻ ഭഗവാനാണ് അതുകൊണ്ട് എനിക്ക് കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറിയിരുന്നാല് ജനങ്ങൾ ഭഗവാന്റെ മാർഗം പിന്തുടരും, അവരും അതിനനുസരിച്ച് ചെയ്യും. അപ്പൊ തൻ്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ
പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ളതാകയാൽ, അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. തൻ്റെ അവതാരം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂമിയിൽ അതീന്ദ്രിയ രൂപത്തിൽ തന്നെ അവതാരം എടുത്തത് എന്തിനു വേണ്ടിയാണ്? ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ അധികാരത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടത്തെ പിന്തുടരും. അപ്പൊ സാധാരണ ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യണം, ധർമ്മം അനുസരിച്ചുള്ള കർമ്മം അത് ചെയ്തേ പറ്റൂ. ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോൾ കർമ്മങ്ങളെല്ലാം ചെയ്ത് കാണിച്ചു കൊടുത്തത്. അപ്പൊ സർവോത്കൃഷ്ടമായ അധികാരത്വം സാധാരണ അവിടുത്തെ പിന്തുടരും. മതപരങ്ങളായ എല്ലാ ആചാരങ്ങളും നല്ലൊരു ഗൃഹസ്ഥൻ എന്ന നിലയിൽ ഗൃഹത്തിലും പുറത്തും ശ്രീകൃഷ്ണ ഭഗവാൻ അനുഷ്ഠിച്ചിരുന്നു എന്ന് ഭാഗവതത്തിൽ നിന്നറിയാം. നാരദർ വന്നു നോക്കി 16,008 വീടുകളിൽ ഭഗവാൻ എങ്ങനെയാണത്, എങ്ങനെയാണ് ഭഗവാന്റെ ദിവസം എന്നറിയാൻ വേണ്ടിയിട്ട് ചെന്നപ്പോ ഓരോ വീടുകളിലും ഭഗവാൻ അതേ സമയത്ത്. അപ്പൊ ഇതൊരു സാധാരണ മനുഷ്യനാണോ, വെറും ലൈംഗികത ആസ്വദിക്കാനാണോ ഇങ്ങനെ വന്നിരിക്കണേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവർക്ക് പോലും സംശയമായിട്ട്. അപ്പൊ ബ്രഹ്മാവിന്റെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ബ്രഹ്മവിമോഹന ലീല. അതുപോലെ നാരദന് വന്ന് നോക്കിയപ്പോ ഒരു വീട്ടിൽ ചെന്നപ്പോ അവിടെ അച്ഛന്റെ റോളില് ഇങ്ങനെ ഭഗവാൻ ലീലകൾ ചെയ്യണ, വേറൊരു വീട്ടിൽ വന്ന പിതാവിന്റെ ഭർത്താവിന്റെ റോള്, അങ്ങനെ പലയിടത്തും പലതരത്തിലാണ് ഭഗവാൻ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് എല്ലാം ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാം അനുഷ്ഠിച്ചു മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കാനായിട്ട്. ഉത്സീദേയുരിമേലോകാനാഗുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ജകർത്താസ്യാം ഉപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് സമൂഹത്തിന്റെ സമാധാനം ഭജിക്കുന്ന അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് പറയുന്ന പേരാണ് വർണ്ണസങ്കരം. ജനങ്ങളെ സ്വാഭാവികമായി തന്നെ സമാധാനപ്രിയരും ആധ്യാത്മിക പുരോഗതിക്ക് അനുയോജ്യമായ വിധം സംഘടിതരാമെന്ന് ചിട്ടകളും നിബന്ധനകളും ഏർപ്പെടുത്തിയത് നമ്മുടെ സാമൂഹ്യ അവസ്ഥയ്ക്ക് അനുസരിച്ച് ആ അസ്വസ്ഥത്തെ തടയാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് എന്ത് ചെയ്തു? ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ പർവ്വതം ഉയർത്തിപ്പിടിച്ചെന്ന് നമ്മൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ ഒരു മനുഷ്യന് അസാധ്യമാണത്. ഭഗവാൻ ഒരു മനുഷ്യ ജന്മമല്ല, ഭഗവാനായ അതീന്ദ്രിയ കർമ്മമാണ് ചെയ്തത് അവിടെയെല്ലാം. അതൊന്നും നമ്മൾക്ക് അനുകരിക്കാൻ പറ്റില്ല. പക്ഷെ എന്ത് വേണം? ഭഗവാന്റെയും അദ്ദേഹത്താൽ നിയുക്തരായവരുടെയും ഉപദേശങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. പരമശിവനെ അനുസരിച്ച് സമുദ്രത്തിൽ നിന്നുള്ള വിഷം പാനം ചെയ്യാനൊന്നും നമുക്ക് സാധിക്കില്ല. ഓരോ ദേവന്മാര് അവരുടെ കഴിവിനനുസരിച്ച് ഓരോ പ്രവൃത്തികൾ ചെയ്യും. അതൊന്നും മുഴുവനായിട്ട് നമ്മൾക്ക് അനുകരിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? അവരുടെ സ്ഥാനത്ത് വേണ്ടുന്ന യോഗ്യതയൊന്നും നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് സ്വയം പ്രതിഷ്ഠിക്കാൻ അങ്ങനെ ഒരു മനുഷ്യൻ ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞ് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ വൈഭവം ഉൾക്കൊള്ളാത്ത അനേകം കപട അവതാരങ്ങളും ഇവിടെ കണ്ടുവരുന്നു. മനുഷ്യരൊക്കെ പറയാണ് ഞാൻ ഭഗവാനാണെന്ന്. അപ്പൊ നമുക്ക് പറയാം ഒന്നുമില്ല, വലിയൊരു കല്ല് കാണിച്ചു, ഇനി പർവ്വതം പൊക്കാൻ പറ്റൂല, ഈ വലിയൊരു കല്ലൊന്ന് ചെറുവിരലിൽ ഒന്ന് ഉയർത്തി കാണിച്ചു തരാൻ പറഞ്ഞാല് മനസ്സിലാവും അല്ലേ? അപ്പൊ അത്രയും ഉള്ള ആളാണ് ഭഗവാനായിട്ട്. ഇനി 25 നോക്കാം നമുക്ക്. അതോടുകൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം. ശക്താ കർമ്മണ്യ വിദ്വാംസേ യഥാ കുർവന്തി ഭാരത കുര്യാതെ വിദ്വാംസ് സദാ ശക്താ ചികീർഷുർഭ ലോകസംഗ്രാം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അവിടെ വിദ്വാൻപരം പ്രഭുവാതിൽ കൊടുത്തിരിക്കണം അല്ലെ.
അറിവില്ലാത്തവരൊക്കെ ഫല കർമ്മ കാംക്ഷ മൂലം കർമ്മത്തിന്റെ ഫലത്തിൽ ആകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നു. കൃഷ്ണാബോധമുള്ളവനും അത് ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ പറയുന്നത്. ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. കൃഷ്ണാബോധമുള്ളവന് ആഗ്രഹങ്ങൾ കുറവായിരിക്കും. മുഴുവൻ പോയി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറവായിരിക്കും. കൃഷ്ണാബോധമുള്ള ആൾ അതിന്റെ വളർച്ചയ്ക്ക് ഉതകാത്ത ഒരു കർമ്മവും ചെയ്യില്ല. അപ്പോൾ ഭൗതിക കർമ്മങ്ങളിൽ താല്പര്യമേറിയ ഒരു അജ്ഞനെ പോലെ ചിലപ്പോൾ പ്രവർത്തിച്ചെന്ന് വരാം. എന്നാൽ അജ്ഞൻ അങ്ങനെ ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയപൂർത്തിക്ക് വേണ്ടിയാണ്. ഭക്തനാണ് ഈ ചെയ്യണത് ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയെന്നും അതിൻ്റെ ഫലങ്ങൾ കൃഷ്ണാവബോധത്തിന് ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയെന്നും ഭക്തന്മാർ ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഗുരുക്കള്. അവര് ഇപ്പൊ ഇതെല്ലാം നമ്മൾ മൊബൈൽ ഫോണൊക്കെ ധാരാളം എപ്പോഴും എപ്പം നോക്കിയാലും ഫോണിലാണ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കും കംപ്ലൈൻറ്റ് വന്നു തുടങ്ങി. പക്ഷെ നമ്മൾ എന്താണ് നോക്കണത്? നമ്മൾ ഒന്നിൽ ക്ലാസ്സിനെ പറ്റിയായിരിക്കും, അല്ലെങ്കിൽ ക്ലാസ്സിൻ്റെ മെസ്സേജ് വന്നു ഇനി എന്തൊക്കെയാണെന്ന് അടുത്തത് എന്നുള്ളതിനെ പറ്റി, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഭാഷണം അല്ലെങ്കിൽ ഏതെങ്കിലും ക്ലാസ്സുകളുണ്ടോ എന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ മൊബൈൽ ഫോൺ വിടാതെ കൊണ്ടുനടക്കുന്നത്. അപ്പോൾ കുട്ടികളോട് ഫോൺ എടുക്കല്ലേ എന്ന് പറയുമ്പോൾ അവർ തിരിച്ച് നമ്മളോട് ചോദിക്കും, അല്ലേ നമ്മുടെയിലൊക്കെ ഏതേലും ഫോൺ ഉണ്ടല്ലോ പിന്നെന്താന്ന് ചോദിക്കും. പക്ഷെ അത് ഉപയോഗിക്കണത് എന്തിനാണെന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് നമ്മൾ എന്ത് സാധനവും ഉപയോഗിക്കുന്നത് അതിൻ്റെതായ മൂല്യത്തോടെ ചെയ്താൽ അത് അകർമ്മമായി തീരും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീ ഗുരുദേവ്